ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വറുത്തരച്ച ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ ഉമ്മച്ചിയുടെ സ്പെഷ്യലായിട്ടുള്ള വറുത്തരച്ച ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് നമുക്ക് വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 2 സവാള വേണം, 2 തക്കാളി വേണം, 5 അല്ലി വെളുത്തുള്ളി വേണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി വേണം, പിന്നെ 4 പച്ചമുളക് വേണം. ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ട മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ മസാലയൊക്കെ ചേർത്ത് ചിക്കനിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 15 മിനിറ്റ് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കാം. അപ്പോഴേക്കും നമുക്കിനി നമ്മുടെ സവാളയൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ സവാളയും തക്കാളിയും ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നാളികേരം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമുക്കിനി നാളികേരം വറുത്തെടുക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. വലിയ നാളികേരമാണെങ്കിൽ നമുക്ക് അരമുറി മതിയാകും. ചെറുതാണെങ്കിൽ നമുക്കൊരു അരമുറിയും പിന്നെ കുറച്ചും കൂടി എടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ചെറിയ തീയിൽ നമുക്ക് നാളികേരം ഒന്ന് കരിയാതെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പം നമ്മുടെ നാളികേരത്തിൻ്റെ കളറ് ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട. അപ്പോഴേക്കും നമുക്കൊരു 1/2 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. അവസാനമായി നമുക്ക് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികളൊക്കെ ഇട്ട് നാളികേരത്തിൻ്റെ കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് നേരം നമുക്കൊന്ന് ചെറുതീയിലൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ നാളികേരം മിക്സ് നമ്മൾ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോഴേക്കിനി നമുക്ക് നമ്മുടെ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു പാൻ വെച്ച് കൊടുത്തു. അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴേക്കിനി നമുക്ക് ചിക്കൻ ഫ്രൈ ആയി വരുമ്പോഴേക്കിനി നമുക്ക് നമ്മുടെ മസാല നാളികേരത്തിൻ്റെ മിക്സ് ചൂടാറിയതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കോരി മാറ്റാം. ഇനി നമുക്ക് അടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം. അതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ നാളികേരത്തിൻ്റെ മിക്സ് ഇവിടെ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളെല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതിലോട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന വെളിച്ചെണ്ണയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിരുന്ന നമ്മുടെ സവോള ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവാള ഒന്ന് വഴറ്റി വന്നു കഴിഞ്ഞാൽ നമുക്കിനി അതിലോട്ട് അപ്പോൾ നമ്മുടെ സവാള ഇവിടെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമ്മൊന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ തക്കാളി ഒന്ന് വെന്ത് വരാനായിട്ട് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. 5 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ നാളികേരത്തിൻ്റെ മിക്സ് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കറി ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഇപ്പം നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കറിയും ചിക്കനെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ നമുക്ക് അതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് ഒരു 20 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആ മിക്സ് എടുത്ത് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, നമ്മുടെ നാടൻ കുത്തരി ചോറിൻ്റെ കൂടെ, നമ്മുടെ പത്തിരിയുടെ കൂടെ നല്ല നാളികേരപ്പാലൊക്കെ ഒഴിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം വരുന്നവരെ നന്ദി.